ഹലോ ഗായ്സ്, എല്ലാവർക്കും കാൽ44 പ്രവാസിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ അൽവർസലിൽ പെറ്റ് മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ കാണുന്ന പക്ഷികളെല്ലാം ഹയാച്ചി ദിനത്തിൽപ്പെട്ട പക്ഷിവരങ്ങളാണ്. പല നിറത്തിലും പല വർഗ്ഗത്തിലും പെട്ട പക്ഷികളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവയ്ക്കെല്ലാം ഇവർ പേര് വിട്ടിട്ടുണ്ട്. ഫസ്റ്റ് കാണുന്നതിനെ ബ്രൂണോ, രണ്ടാമത് ഗബ്രിയാനോ, 3 ന്യൂട്രില്ലോ. ഇവയെല്ലാം ഗ്രൂമിങ്ങിന് വേണ്ടി ഞായറാഴ്ച ദിവസം വൈകിട്ടാണ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നത്. ഞായറാഴ്ച വൈകിട്ട് 4 മണി തൊട്ട് 7 മണി വരെയാണ് ഇതിൻ്റെ ടൈം. ആ സമയത്തും ധാരാളം ഫാമിലീസ് കുട്ടികളോടൊപ്പം പക്ഷികളോടൊപ്പം ചിലവഴിക്കാൻ ഇവിടെ എത്തുന്നുണ്ട്. ഫോട്ടോ എടുക്കാനും പിന്നെ കുട്ടികളായിട്ട് കളിക്കാനൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. കുഞ്ഞിക്കുട്ടികളായിട്ട് വരുന്നവരാൽ അവരെ തന്നെ വിടരുത്. കാരണം അവയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കൊത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളും പിള്ളേരൊപ്പം കൂടെ തന്നെ നിൽക്കുക.